ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരിമുരളീരവത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ. ഇന്ന് നമുക്ക് 3ഉം 4ഉം ശ്ലോകങ്ങൾ നോക്കാം. ശ്രീമദ് നാരായണീയം ദശകം 69 രാസക്രീഡ ശ്ലോകം 3. വാസുദേവ തവ ഭാസമാനമിഹ രാസകേളിരസസൗരഭം ദൂരതോപി ഖലു നാരദാഗതിതം ആകലയ്യ കുതുകാകുലാ. വേഷഭൂഷണവിലാസപേശലവിലാസിനീ ശതസമാവൃതാ നാഗതോ യുഗപദാഗതാ വിയതി വേഗതോത്ഥസുരമണ്ഡലീ. നമുക്ക് ഈ ശ്ലോകത്തിലെ വാക്കുകളെ പിരിച്ചിട്ട് അർത്ഥം നോക്കാം. വാസുദേവ തവ ഭാസമാനം ഇഹ രാസകേളിരസസൗരഭം ദൂരതോപി ഖലു നാരദാഗതിതം ആകലയ്യ കുതുകാകുലാ. വേഷഭൂഷണ വിലാസ പേശലവിലാസിനീ ശതസമാവൃതാ നാഗതോ യുഗപത് ആഗതാ വിയതി വേഗതോത്ഥ സുരമണ്ഡലീ. നമുക്കിതിലെ വാക്കുകളുടെ അർത്ഥം നോക്കാം. അഥ അനന്തരം വാസുദേവ വസുദേവപുത്രനായ കൃഷ്ണ ഇഹ ഇവിടെ തവ അവിടുത്തെ ഭാസമാനം ശോഭിക്കുന്ന രാസകേളി രസസൗരഭം രാസക്രീഡയുടെ രസത്തിൻ്റെ സൗന്ദര്യം ദൂരത അപി ദൂരെ നിന്നുപോലും നാരദാഗതിതം നാരദ മഹർഷി വർണ്ണിച്ചത് ആകലയ്യ കേട്ടിട്ട് മനസ്സിലാക്കിയിട്ട് സുരമണ്ഡലി ദേവസമൂഹം കുതുകാകുല സന്തോഷം കൊണ്ട് ഇളകി വശായി. വേഷഭൂഷണ വിലാസ പേശല വിലാസിനി ശതസമാവൃത വേഷം അലങ്കാരം ശൃംഗാര ചേഷ്ട എന്നിവ കൊണ്ട് സമർത്ഥകളും സുന്ദരികളുമായ ദേവസ്ത്രീകളാൽ ചുറ്റപ്പെട്ടവരായി. വേഗത വേഗത്തിൽ നാഗത സ്വർഗത്തുനിന്ന് യുഗപത് ഒന്നിച്ച് വിയതി ആകാശത്തിൽ ആഗത വന്നു. നമുക്കിതിലെ അക്ഷരങ്ങളൊന്ന് നോക്കാം. വാസുദേവ തവ ഭാസമാനം ഭ എന്നുള്ള അക്ഷരം നന്നായിട്ട് ഊന്നി പറയണം. ഭാസമാനം ഇഹ ചേർത്തിട്ട് ഭാസമാനമിഹ രാസ കേളി രസ സൗരഭം ഭം എന്നുള്ള അക്ഷരം നന്നായിട്ട് ഊന്നി പറയണം. ദൂരത അപി ചേർത്തിട്ട് ദൂരതോപി ഖലു ഖ എന്നുള്ള അക്ഷരം നന്നായിട്ട് ഊന്നി പറയണം. നാരദാഗതിതം ആകലയ്യ കുതുകാകുലാ ചേർത്തിട്ട് ദൂരതോപി ഖലു നാരദാഗതിതം ആകലയ്യ കുതുകാകുലാ. വേഷഭൂഷണ ഭൂ എന്നുള്ള അക്ഷരം നന്നായിട്ട് ഊന്നി പറയണം. വിലാസ പേശല വിലാസിനി ശതസമാവൃത അതുവരെ ഒന്നിച്ച് ചൊല്ലാനുള്ളതാണ്. നാഗതോ ഇവിടെ പ്രത്യേകം ശ്രദ്ധിച്ചോളൂ. നാഗ നല്ല ക എന്നാണ്. നാഗം എന്ന് പറയുമ്പോൾ പാമ്പ് എന്നാണ് അർത്ഥം. ഇവിടെ സ്വർഗം എന്നർത്ഥം വരുന്ന ക എന്നാണ്. നാഗതോ യുഗപദാഗത വിയതി വേഗതോത്ഥ വേഗത അഥ ചേർത്തിട്ടാണ് വേഗതോത്ഥ ഥ എന്നുള്ള അക്ഷരം നന്നായിട്ട് ഊന്നി പറയണം. സുരമണ്ഡലി മണ്ഡലി ണ ഡ എന്നാണ് ഒട്ടും ഊന്നണ്ട. സുരമണ്ഡലി അങ്ങനെ നിർത്താം. വാസുദേവ തവ ഭാസമാനമിഹ രാസകേളിരസസൗരഭം ദൂരതോപി ഖലു നാരദാഗതിതം ആകലയ്യ കുതുകാകുലാ. വേഷഭൂഷണ വിലാസ പേശല വിലാസിനീ ശതസമാവൃത
നാഗതോ യുഗപദാഗതാ വിയതി വേഗതോഥ സുരമണ്ഡലീ. അടുത്തത് 4-ാമത്തെ ശ്ലോകം. വേണുനാദകൃതദാനദാന കളഗാനരാഗഗതിയോജനാലോഭനീയ മൃദുപാദപാദകൃതതാളമേളനമനോഹരം. പാണിസംഗുണിതകങ്കണം ച മുഹുരംസലംബിതകരാംബുജം ശ്രോണിബിംബചലദംബരം ഭജതരാസകേളിരസഡംബരം. നമുക്കിതിലെ വാക്കുകൾ പിരിച്ചിട്ട് അതിൻ്റെ അർത്ഥം നോക്കാം. വേണുനാദ കൃത താന ധാന കളഗാന രാഗ ഗതി യോജന ലോഭനീയ മൃദു പാദ പാത കൃതതാളമേളന മനോഹരം. പാണി സംകൊണിത കങ്കണം ച മുഹുർ അംസലംബിത കരാംബുജം ശ്രോണിബിംബ ചലത് അംബരം ഭജത രാസകേളി രസഡംബരം. നമുക്കിതിലെ വാക്കുകളുടെ അർത്ഥം നോക്കാം. വേണുനാദ കൃത താന ധാന കളഗാന രാഗഗതി യോജന ലോഭനീയ മൃദുപാദ പാദ കൃത താളമേളന മനോഹരം. ഒന്നിച്ചിട്ട് അർത്ഥം നോക്കാം. മുരളീനാദത്താൽ ഉണ്ടാക്കപ്പെട്ട സ്വരഭേദം നിറഞ്ഞ പ്രയോഗം കൊണ്ട് മനോഹരമായ ഗാനം കൊണ്ടും രാഗഗതിയുടെ ചേർച്ച കൊണ്ടും മനോഹരവും മൃദുവുമായ കാൽവയ്പ് കൊണ്ട് താളം ഇണക്കി മനോഹരമാക്കിയതും. പാണിസംകൊണിത കങ്കണം കരങ്ങളിൽ നാദമുയർത്തുന്ന വളകളോടു കൂടിയതും. മുഹു ച വീണ്ടും വീണ്ടും. അംസലംബിത കരാംബുജം തോളിൽ വയ്ക്കപ്പെട്ടിരിക്കുന്ന കൈകളോടും. ശ്രോണിബിംബചലദംബരം അരക്കെട്ടിൽ ഇളകുന്ന വസ്ത്രത്തോടും കൂടിയതുമായ. രാസകേളി രസഡംബരം രാസക്രീഡയിലെ രസത്തിൻ്റെ പ്രഭാവത്തെ. ഭജത നിങ്ങൾ ഭജിച്ചാലും. ഇതിലെ അക്ഷരങ്ങളൊന്ന് നോക്കാം. വേണുനാദ ദ എന്നുള്ളത് ദയിലത്തെ കൃത താന അവിടെയൊക്കെ താന്നാണ്. അടുത്തത് ധാന അവിടെ ദയിലത്തെ ധാന്ന്. കള ഗാന ഗ എന്നാണ്. ഗാന രാഗ ഗതി അവിടെയൊക്കെ ഗ എന്നാണ്. യോജനാലോഭനീയ ലോഭ എന്നുള്ളതിൻ്റെ ഭ എന്ന് നന്നായിട്ട് ഊന്നി പറയണം. മൃദു പാദ പാത മൃദു പാദ ദയിലത്തെ ദ എന്നാണ്. മൃദു പാദ എന്നൊക്കെ. പാത അവിടെ താന്നാണ്. കൃത താളമേളന മനോഹരം. പാണി സംകൊണിത ക്വ നവള ചിഹ്നം ശ്രദ്ധിച്ചോളൂ. പാണി സംകൊണിത കങ്കണഞ്ച കങ്കണം ച അത് ചേർത്തിട്ടാണ് കങ്കണഞ്ച ഞ ച എന്നാണ്. മുഹുർ അംസലംബിത കരാംബുജം ചേർത്തു ചൊല്ലുമ്പോൾ മുഹുരംസലംബിത കരാംബുജം. കരാംബുജം ഭൂ എന്നൊക്കെ മൃദുവായിട്ട് പറഞ്ഞാൽ മതി. ശ്രോണിബിംബ ഇവിടെയും ബിംബ എന്നുള്ളത് 2 ബ എന്നുള്ളത് മൃദുവായിട്ട് പറഞ്ഞാൽ മതി. ചലദംബരം ഇവിടെ അതേപോലത്തെ ബ എന്നാണ്. ഭജത ഇവിടെ ഭ എന്ന് നന്നായിട്ട് ഊന്നി പറയണം. രാസകേളി രസഡംബരം ഡ എന്നുള്ളത് ഒട്ടും ഊന്നണ്ട. ട ഠ ഡ 3-ാമത്തെ ഡ എന്നാണ്. ഡംബരം ഇവിടെയും ബ എന്ന് മൃദുവായിട്ട് പറഞ്ഞാൽ മതി. വേണുനാദ കൃതദാന ദാന കളഗാന രാഗഗതിയോജനാലോഭനീയ മൃദുപാദ പാദ കൃതതാളമേളന മനോഹരം. പാണി സംഗുണിത കങ്കണം ച മുഹുരം സലംബിത കരാംബുജം
ശ്രോണീബിംബചലദംബരം ഭജതരാസകേളിരസഡംബരം. ഹരിനാരായണ ഗോവിന്ദ ജയ നാരായണ ഗോവിന്ദ. ഹരിനാരായണ ജയ നാരായണ ഗോവിന്ദ ഗോവിന്ദ ഗോവിന്ദ.